Welcome Health Plantation like Windows Pagadum, the JEESA George. In the Mandarikinada, pregnant there in the summit, the Shadi Rigam and the Pardon Do, even a summit number entered a caring with Ridikan and Parnera and Anata. In here, comments item, email at a Kore Peridinakosi doubt to Chodikan under. Upon Avrika Parandar, doctor to Chodikam Madi and upon Ithinakosi video Chiyonichu. I'm going to end the video in Yamandarikinada. In the video, pregnancy, Shadi Rigam and the Elper Pentaka caring with Ridikanam, Epidakan Pardon. If you have a problem, you can't get a problem. Placenta is amniotic fluid. Our uterine muscles are strong and abdominal muscles are strong. This is a cushion effect. Shock absorber is acting. That's why we have to do this. Previous pregnancy lo, ippo ulla ee oru pregnancy lo namukku spotting, bleeding, adu pole doctor premature inde endengilum signs paranju, chelappol premature baby unda saadhyathu undennu paranju, illengil nerthe ulla delivery il premature delivery aayirunno, allengil munpu abortions nadannittunde, appo ingane ulla casegalile nammal sharirikamendu olluvakkunnana nallathu, adu pole amniotic fluid inde alavu bhayangaramayittu koodudalanengile namukku idu olluvakkam, adu pole placenta low lying placenta placenta previa and the condition short cervix incompetent cervix cervix in a cutty stitch multiples twins or triplets partner infection fungal infection avam sexually transmitted infection avam even urinary tract infection polu avam appo angane sexual contact oluvakkanana nalladu ṭa ipo ningal medicine okke eduthu poornamayi sugappettalum 2 weeks nammal wait cheyidhinu shesham contact amniotic fluid ne leakage undayavare adu pole enne doctor bed rest paranju allengil sexual contact oluvakkanannu paranju appo ingane ulla aalkarella ende pregnancy le sexual contact oluvakkanna nenna nalladu. That's why we pregnant lady hormonal changes. That's why we have a body of three changes. ഇനി ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അവർക്ക് മിക്കവാറും ക്ഷീണം ആയിരിക്കും വോമിറ്റിംഗ് ഉണ്ടാവും പിന്നെ ബോഡിയിൽ ഹൈപ്പർ പിഗ്മെന്റേഷൻ ഒക്കെ വരുമ്പോൾ ഒരു അപകർഷതാബോധത്തിന്റെ അവസ്ഥ വരാം അതുപോലെ അതുകൊണ്ടൊക്കെ അവർ ഈ ഒരു ആദ്യത്തെ ട്രൈമസ്റ്ററിൽ തീരെ താല്പര്യം ഉണ്ടാകത്തില്ല മിക്കവാറും ആൾക്കാർക്ക് പക്ഷെ അല്ലാത്തവരും ഉണ്ട് ഞാൻ പറഞ്ഞല്ലോ ഇത് ഓരോ ആൾക്കാരെ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും അതുപോലെ തന്നെ കൂടുതലും ആൾക്കാർക്ക് പേടിയായിരിക്കും കുഞ്ഞിന് എന്തെങ്കിലും പറ്റുമോ മിസ്കാരേജ് പറ്റുമോ അല്ലെങ്കിൽ ഇത് കുഞ്ഞ് കാണുന്നുണ്ടോ അപ്പൊ നമ്മളിത് ചെയ്തൊരു മോശമാണോ ഇങ്ങനെയുള്ള ചിന്തകൾ ഉള്ളത് കൊണ്ടും അവർക്ക് സെക്ഷൽ കോണ്ടാക്ടിനോട് താല്പര്യം ഉണ്ടാകത്തില്ല അതുപോലെ ഇൻഫെക്ഷൻസ് വരുമോ എന്നുള്ള പേടി കൊണ്ടും അവർക്ക് ഇതിനോട് താല്പര്യം ഉണ്ടാകത്തില്ല okay ini second trimester like nammal nokkuvaningi ee oru samayathayirikkum mikkavarum nammude morning sickness um sheenum ella mari korchukondre energetic aavunnoru samayam ee oru second trimester laana appo usually first trimester compare cheyyumba sex drive korchukondre ee oru like korchukondre koodal undava പിന്നെ നമ്മുടെ പെൽവിക് ഏരിയയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നതുകൊണ്ടും ലൂബ്രിക്കേഷൻ കൂടുന്നതുകൊണ്ടും ഇതിനോട് കുറച്ചുകൂടി ഒരു താല്പര്യം ഉണ്ടാവും ഇനി തേർഡ് ട്രൈമസ്റ്ററിലേക്ക് വരുമ്പം വയറ് കുറച്ചുകൂടി വലുതാവും അപ്പോൾ കംഫർട്ട് ലെവൽ കുറച്ച് കുറയാനുള്ള സാധ്യതയുണ്ട് അതുപോലെ തന്നെ ഇൻട്രസ്റ്റും കുറച്ച് കുറയാനുള്ള സാധ്യതയുണ്ട് പക്ഷേ ഇത് എല്ലാവർക്കും ഒരേപോലെയല്ല ആൾക്കാരനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും ഇനി ഏതൊക്കെ പൊസിഷനാണ് കമ്പാരിറ്റീവ്ലി സേഫർ നോക്കാം കേട്ടോ
first trimester missionary positions okay aanu second trimester varumbo woman on top position aayirikkum korchu kooda nallad missionary position ekkalum third trimester varumbo woman on top allengil spooning position ningalku choose cheyavunnaanu idu njan parayengilum ningalde partnerine convenience um comfort um anusarichu ningalku choose cheyavunnaanu ചിലർക്കെങ്കിലും രതിമൂർച്ച എത്തുന്ന സമയത്തോ അല്ലെങ്കിൽ ഇത് കഴിഞ്ഞോ ബ്രാക്സ്റ്റൺ ഹിക്സ് കോൺട്രാക്ഷൻസ് വരാം. ഇത് ചെറിയൊരു യൂട്രിൻ കോൺട്രാക്ഷൻ ആണ്. ഇത് ആക്ച്വൽ ലേബർ ഇൻഡ്യൂസ് ആവുന്നതിന്റെ ലക്ഷണമല്ല, ഇതൊരു ഫോൾസ് കോൺട്രാക്ഷൻ ആണ്. അപ്പൊ ഇത് കുറച്ചു നേരം നിങ്ങൾ റെസ്റ്റ് എടുത്ത് കഴിയുമ്പോൾ ഇത് തന്നെ മാറുന്നതാണ് കേട്ടോ. അപ്പോൾ ട്രൂ ലേബറിനെ ട്രൂ ലേബർ സയൻസിനെ കുറിച്ചും ഫോൾസ് ലേബർ സയൻസും ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് പ്രഗ്നൻസി ലേബർ സയൻസ് എന്ന് പറഞ്ഞ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം, കാർട്ടിൽ മെൻഷൻ ചെയ്യാം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് ഇന്റർകോഴ്സ് ചെയ്തതിന് ശേഷം അതികഠിനമായ വേദന, ബ്ലീഡിങ്, സ്പോട്ടിങ് ഒക്കെ, പിന്നെ കോൺട്രാക്ഷൻസ് വന്നു, ഇത് കുറച്ചു നേരം കഴിഞ്ഞിട്ടും മാറുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഡോക്ടറെ കാണുന്നതാണ് നല്ലത്. അപ്പോൾ അത്രയാണ് കേട്ടോ എനിക്ക് ഇന്നത്തെ വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ളത്. കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യാൻ എന്നോട് വീഡിയോ ചോദിച്ചവർക്ക്. അതുപോലെ തന്നെ നമുക്ക് വേറൊരു കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, നമ്മൾ ഓക്കെയാണ്, ഫിസിക്കലി ഓക്കെയാണ്, മെന്റലി ഓക്കെ ആണെങ്കിൽ നമുക്ക് ഫിസിക്കൽ കോൺടാക്ട് ചെയ്യാം, അതിന് യാതൊരു പ്രോബ്ലം ഇല്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് നിങ്ങളുടെ ഫിസിഷ്യനോട് ചോദിക്കാം. നമുക്കിപ്പം മടിയായിരിക്കും, നമ്മൾ ഡോക്ടറെ എത്ര പ്രാവശ്യം കാണും, കുറച്ച് പ്രാവശ്യമല്ലേ കാണുള്ളൂ, അതുകൊണ്ട് തന്നെ നമുക്കൊരു മടിയായിരിക്കും ചോദിക്കാൻ. പക്ഷെ ഡോക്ടറിന്റെ സ്ഥാനത്തൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ദിവസം തന്നെ എത്രയോ പേഷ്യൻസിനെ കാണുന്നതാണ്. അപ്പൊ നമുക്കുണ്ടാകുന്ന ഡൗട്ട്സ് ഒക്കെ നമുക്ക് ഫീൽ ഫ്രീ ആയിട്ട് അവരോട് ചോദിക്കാം. ഓക്കെ, അപ്പൊ അത്രയാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക, ബി ഹാപ്പി, കീപ് സ്മൈലിംഗ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.